എവ്രിവൺ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാം, വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പൊട്ടാറ്റോൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, അത് ഓരോ ഫാമിലിക്ക് അനുസരിച്ച് ആവശ്യത്തിന് എടുക്കാം. അതിങ്ങനെ നല്ല നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അത് ഒരേ സൈസിലുള്ള ഒരു ഫിംഗർ ഷേപ്പ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ ആദ്യം തന്നെ ഇത് ബോയിൽ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഒരു ഹാഫ് കുക്കാക്കി എടുക്കുകയാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിന് ശേഷം അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഹാഫ് കുക്കായിട്ട് ഈ വെള്ളം കളയുകയാണ്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ ഉപ്പൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിത് മുങ്ങിക്കിടക്കുന്ന പരുവത്തിലാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമുക്കൊരു കളർ വേണമല്ലോ, ഒന്ന് അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു മഞ്ഞൾപ്പൊടി ഒരു ടേസ്റ്റിനല്ല, അതൊരു കളറിങ് ഏജൻറ്റായിട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. വേണ്ട എന്നുള്ളവർക്ക് അത് ഒഴിവാക്കും. പക്ഷേ ഇത് ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും ഫ്രൈ ചെയ്ത് വരുമ്പോഴൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇനി ഇത് ഒന്ന് വേവിച്ചെടുക്കണം. അത് കംപ്ലീറ്റ് ആയിട്ട് വേവിക്കാൻ പാടില്ല, ഒരു ഹാഫ് കുക്ക് എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ വേവിക്കുന്നത്. അങ്ങനെ വല്ലാതെ ഉടഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം വെന്തിട്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ നന്നായിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് അത് മാറ്റിയെടുക്കുകയാണ്. വെള്ളം വാർത്ത് കളയാണ്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർത്തെടുത്തു. അപ്പോൾ ഈ വെള്ളം അപ്പോൾ ഈ വലിയ ചൂട് പോയതിന് ശേഷമാണ് നമ്മളിതിനെ വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു കടായി ചൂടാക്കുകയാണ്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ഇവിടെ സൺഫ്ലവറിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണയൊക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റിലൊരു ഡിഫറൻസ് വരും. അപ്പോൾ എപ്പോഴും നമുക്ക് സൺഫ്ലവറാണ് നല്ലത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു യെല്ലോ കളർ ഒന്നും കൂടെ നല്ലൊരു ഭംഗിയുള്ളൊരു കളറാവും കുറച്ചും കൂടെ കഴിയുമ്പോൾ. നന്നായിട്ട് വെന്ത് വരുമ്പോൾ മാത്രമല്ല അതിൻ്റെ ആ പുറം ഭാഗമൊക്കെ ഒന്നും കൂടെ ക്രിസ്പായിട്ട് വന്നു തുടങ്ങും, ക്രിസ്പാവും. പിന്നെ അത് ഇങ്ങനെ കുറച്ച് ലൈറ്റായിട്ട് ഫ്ലോട്ട് ചെയ്യാൻ തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴാണ് നമ്മളിതിനെ കോരിയെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ കണ്ടോ, എല്ലാം ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറിലും നല്ലൊരു ചേഞ്ച് ഉണ്ട്, കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ക്രിസ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ക്രിസ്പാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. അതെല്ലാം നമ്മൾ നേരിട്ട് ഫ്രൈ ചെയ്യുവാണെങ്കിൽ, ബോയിൽ ചെയ്യാതെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇതായിട്ട് ക്രിസ്പായിട്ട് കാണും. പക്ഷെ നമ്മൾ കഴിക്കാനാകുമ്പോഴത്തേക്ക് നല്ല വാടി കുഴഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനാണ് നമുക്ക് പലപ്പോഴും ഉണ്ടാവാറ്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇനി ഒന്നും കൂടെ ക്രിസ്പായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അതായത് ഇങ്ങനെ ഇട്ടിട്ടൊന്ന് തട്ടി എല്ലായിടത്തും ആക്കി കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ ക്രിസ്പായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതിന് നമുക്ക് ഗാർലിക് ഡിപ്പോ അതല്ലെങ്കിൽ മയണൈസ് ഒക്കെ കൂട്ടി സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. താങ്ക് യു.